സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എന്റെ
കേരളം നീലസാഗരമതിൻ്റെ തന്ത്രിയിലുമത്തിടുന്നു സ്വരസാന്ത്വനം. നമസ്കാരം. ഇന്ന് നവംബറിന് കേരളപ്പിറവി ദിനം. സംഖ്യന്റെ തലോടലും അറബിക്കടലിന്റെ സംഗീതവും കേട്ട് ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് നമ്മുടെ അഭിമാന കേരളം. ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ് നമ്മുടെ കേരളം. തിരുകൊച്ചി മലബാർ എന്ന ചുരുക്ക പേരിൽ നാട്ടുരാജ്യങ്ങളായാണ് ബ്രിട്ടീഷുകാരുടെ കീഴിൽ അന്നത്തെ കേരളം കിടന്നിരുന്നത്. പിന്നീട് ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ എല്ലാ നാട്ടുരാജ്യങ്ങളെയും വേർതിരിച്ചു. അങ്ങനെ മലയാളം പറയുന്നവരുടെ നാടായി 1956 നവംബർ 1 നമ്മുടെ കേരളം പിറവിയെടുത്തു. ഇന്ന് ഏതൊരു രാജ്യത്തോടും കിടപിടിക്കുന്ന തരത്തിൽ കേരളം ലോകത്തിന്റെ നെറുകയിലെത്തി. ഇത് നേടിയെടുക്കുവാൻ കേരളം ഒട്ടേറെ ദുരിതപൂർണമായ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ജാതി, മതം, അന്ധവിശ്വാസം, അനാചാരങ്ങൾ തുടങ്ങിയവയുടെ ചെളിക്കുണ്ടായിരുന്നു നമ്മുടെ കേരളം. അക്കാലത്ത് കേരളത്തിലെത്തിയ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് പോലും വിളിച്ചു പോയി. ജന്മിമാർക്ക് വേണ്ടി പുലർച്ചെ മുതൽ പാതിരാ വരെ നടു അനക്കാൻ പോലും നിവർത്തിയില്ലാതെ അടിമകളെ പോലെയാണ് ഒരു കൂട്ടം ജനങ്ങൾ ജീവിച്ചിരുന്നത്. നല്ല ഭക്ഷണം കഴിക്കാനോ നല്ല വസ്ത്രം ധരിക്കുവാനോ അക്ഷരാഭ്യാസം നേടാനോ എന്തിന് വഴി നടക്കാൻ പോലും പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഈ അടിച്ചമർത്തലുകളും അവഗണനകളും പിന്നീട് പല പല സമരങ്ങളായി മാറി. മൃഗങ്ങളെ പോലെ കഴിഞ്ഞിരുന്ന ജനങ്ങളെ മനുഷ്യരാക്കി മാറ്റാൻ നിരവധി മഹാന്മാർ വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. കൃഷിഭൂമിയും വിദ്യാഭ്യാസവും എല്ലാവർക്കും വിധിക്കപ്പെട്ടതോടെ പുതിയൊരു കേരളത്തിന് തുടക്കമായി. അഭിമാനമുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ നാടായി നമ്മുടെ കേരളം മാറി. ഇന്ന് ലോകത്തിന്റെ ഏതൊരറ്റത്തും ഒരു മലയാളിയുണ്ട്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ശാസ്ത്ര രംഗത്ത് എന്നിങ്ങനെയെല്ലാം നമ്മുടെ കേരളം മുന്നിലാണ്. നമ്മുടെ നാടിന്റെ എല്ലാ സവിശേഷതകളും നമ്മുടെ ഭാഷയിൽ കലർന്നിരിക്കുന്നു. അമ്മ മലയാളമായും നന്മ മലയാളമായും കവികൾ പാടി വളർത്തിയ മലയാളം. തുഞ്ചനും കുഞ്ചനും പാടി വളർത്തിയ ചങ്ങമ്പുഴ കനകച്ചിലിംഗ അണിയിച്ച ONV മുത്തുപഴങ്ങൾ കോർത്ത മാല അണിയിച്ച മണിമുത്താണ് നമ്മുടെ മലയാളം. സായിപ്പിന്റെ ഭാഷയ്ക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ നാം നമ്മുടെ ഭാഷയെ മുക്കിലിരുത്തുകയല്ലേ ചെയ്യുന്നത്? ഇത് ശരിയാണോ? സ്വന്തം ഭാഷയെ സംരക്ഷിക്കുവാൻ നിയമം കൊണ്ടുവരേണ്ട ഗതിയിലെത്തിയില്ലേ നമ്മൾ? ധാരാളിത്തത്തിന്റെയും സുഖത്തിന്റെയും ഇടയിൽ കഴിഞ്ഞിരുന്ന പട്ടിണിയും ദാരിദ്ര്യവും തൊട്ടറിഞ്ഞിട്ടില്ലാത്ത ജനലക്ഷങ്ങൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പട്ടിണി അടക്കാൻ കേഴുന്ന കാഴ്ച കഴിഞ്ഞ പ്രളയ സമയങ്ങളിൽ നാം കണ്ടതാണ്. ആ പ്രളയത്തെ അതിജീവിച്ച നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ് കൊറോണ എന്ന മഹാമാരി. ലോകത്തെ തന്നെ കീഴടക്കിയ ഈ മഹാമാരിക്കെതിരെ നമ്മുടെ നാടും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം പലപ്പോഴും ലോകരാജ്യങ്ങൾ മാതൃകയാക്കിയിട്ടുണ്ട്. പ്രളയത്തെയും നിപ്പയെയും അതിജീവിച്ച നമ്മുടെ നാട് ഈ കൊറോണ എന്ന മഹാമാരിയെയും അതിജീവിക്കും. നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ നാടിനെ വീണ്ടെടുക്കാം. നന്ദി. നമസ്കാരം.